Hi guys, welcome back to ShifStyL. ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് രണ്ടുപേരെ പരിചയപ്പെട്ടാലോ? നിങ്ങൾക്കുള്ള കൂട് അവിടെ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. നോക്കുന്ന നോട്ടം കണ്ടില്ലേ? എന്നാലേ ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരട്ടെ നിങ്ങളുടെ കൂട് പണി ഇവിടെ വരെ ആയെന്ന്. ഗൈസ്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മളുടെ പ്രാവിൻകൂട് പണിയുന്നത്. ഇതാണ് നമ്മുടെ പണിപ്പുര. കണ്ടില്ലേ? പണിപ്പുരയിൽ ചേട്ടൻ നിന്ന് പണിയുന്നത് കണ്ടോ? നമ്മളുടെ ആശാരി. ഇത് എൻ്റെ ബ്രോയാണ്. കണ്ടോ? നമുക്ക് ഈ പ്രാവിൻകൂടിൻ്റെ പണിയൊന്ന് കണ്ടാലോ? എന്താണ് സംഭവം? നമ്മുടെ ബേസ്മെൻറ്റ് ഇതാണ്. ബേസ് ഇതാണ് കേട്ടോ, തറ ഇതാണ്. എന്നിട്ട് ഡോറ് പണിയാനുള്ള പുറപ്പാടിലാണിനി. 2 ഡോറൊക്കെ പണിയും, പിന്നെ ഇവിടവും ക്ലോസ് ചെയ്യണം ഇനി. അതാണ് സംഭവം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് പണി കഴിഞ്ഞിട്ട് കാണാം. അയ്യോ, അതെ, പ്രോഗ്രസ് ഉണ്ട്. ഇത്രയും കൂടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോറ് ഫിറ്റ് ചെയ്യാറായിട്ടുണ്ട്. നമുക്ക് കഥയൊക്കെ പണിതൊന്ന് പോയി നോക്കാം. ഓ, കഥകിൻ്റെ പണിയായത്. ഗൈസ്, ഇത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് പ്ലാസ്റ്റിക് പോലൊക്കെ തോന്നി, പക്ഷേ ഇത് നല്ല കമ്പി വരുന്നുണ്ട്. നല്ല സൂപ്പർ കമ്പി. ഗൈസ്, അങ്ങനെ നമ്മളുടെ പ്രാവിൻകൂട് ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? കൊള്ളാല്ലേ? നിനക്കറിയാം. നമുക്ക് പോയിട്ടൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, ഇതിന് പ്രത്യേകതരം ലോക്കൊക്കെയാണ്. ഇതാ ഇങ്ങനെ നമ്മൾ തുറക്കണം. ഇതാണ് നമ്മളുടെ പ്രാവിൻകൂട്. ഈ ഡോർ നമുക്ക് അടച്ചേക്കാം. നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെന്റ് നമുക്ക് അടച്ചിട്ട് അടുത്ത അപ്പാർട്ട്മെന്റിലേക്ക് കടക്കാം. ഇതിനും ഇങ്ങനത്തെയാണ് ലോക്ക്. പ്രത്യേകതരം ലോക്കാണ്. ഇതാണ് അടുത്ത അപ്പാർട്ട്മെന്റ്. സോ അതാ, നമുക്ക് 2 അപ്പാർട്ട്മെന്റാണ് ഇതിൻ്റെ അകത്ത്. 2 വീടുണ്ട്. കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടമായി. ഇതിന് വേണ്ട ഉപകരണങ്ങൾ ഒക്കെ ഇതൊക്കെയാ. ഉപകരണങ്ങൾ എന്തൊക്കെയാ? നീ ഒന്ന് പറഞ്ഞു കൊടുക്ക എങ്ങനെയാ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ. അതെ, 2 ദിവസം പണിതാ.
ഗായ്സ്, അപ്പം നമ്മളുടെ ഇതാ കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മുടെ അതിഥികൾ എത്തി. പുതിയ കൂട് കിട്ടിയല്ലേ? അതാ അടുത്ത അതിഥി എത്തി. അങ്ങനെ രണ്ടുപേരും പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് കയറി. അവിടെ ഇനി ആൾക്കാർ വരണം, പുതിയ ആൾക്കാർ. ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങിയല്ലോ അത്. ഓ, എത്തി വലിഞ്ഞ് നോക്കൂ എന്താ സംഭവം, എങ്ങനെയുണ്ടെന്നൊക്കെ. പുതിയ വീട്ടിലേക്ക് വന്നതിന്റെ ആണോ? ഒരേപോലെ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നല്ലേ? എവിടെ ഇടുന്നത്? ഈ ഭക്ഷണം നമുക്ക് ഇടാനുള്ള സാധനം. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ പുട്ടിട്ടാ പോരെ? അപ്പൊ നമുക്ക് ഇവിടെ വെളിയിൽ നോട്ട വേണമായിരുന്നു അല്ലേ? കൊരങ്ങൊക്കെ വരുമ്പോഴേ തട്ടിക്കളയോ? ഗോതമ്പ് മണികൾ അന്ന് കഴിച്ചോ? ആ പെണ്ണാണോ ആണിന്റെ പുറകെ നിൽക്കുവാണോ? ഇവർക്ക് നമ്മൾ ഉറൂബും ഉമൈസയും അങ്ങനെ പേരിടാൻ പോവാണേ. ഉറൂബ് ആൻഡ് ഉമൈസ. ഗൈസ്, അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ കൂടൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പ്രാവുകളെ വളർത്തണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പക്ഷികളെയോ കോഴിയെയോ ഒക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇവൻ്റെ നമ്പർ എടുത്തു തരാം കേട്ടോ. അല്ലടാ, നീ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ? നമ്മളുടെ പ്രാവ് മിനിഞ്ഞാന്ന് നമ്മൾ ഈ കൂട്ടിലിട്ടത് ഇന്നിതാ ഇത് വളർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ അല്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോ കുറച്ചുകൂടെ ഇറങ്ങി വാ. Oh my god. ചെറിയ വ്ളോഗാണ് നമ്മളുടെ പ്രാവുകളുടെ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ദെൻ ബൈ.